ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് കട്ട്ലറ്റ് തയ്യാറാക്കാം. 1 കപ്പ് വാഴക്കൂമ്പ് പൊടിയായി അരിഞ്ഞ് വെള്ളത്തിലിട്ട് കറകളഞ്ഞ് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വാഴക്കൂമ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ടുണ്ട്. 2 മുട്ട അടിച്ചതും വേണം. ചെറിയ ഉരുളകളാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് മുട്ടയുടെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. വളരെ രുചികരമായ ഒരു കട്ട്ലറ്റാണ്. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ തയ്യാറായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.